ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു ഗൈഡ് പാർട്സ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു റവ വെച്ചുള്ള ഒരു ഫിർണിയാണ്. ഇഫ്താറിനെല്ലാം നമുക്കിത് കുടിക്കാൻ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫിർണിയാണ്. ഇഫ്താറിന് മാത്രമല്ല ഈദിനെല്ലാം നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. കീപ് വാച്ചിങ്. ഞാനിപ്പോൾ ഒരു പാനിലോട്ട് 1/2 ലിറ്റർ പാൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് സ്റ്റൗവിലേക്ക് ഇറക്കി വെക്കാം. അതിലേക്ക് നമുക്ക് 4 അല്ലി ഏലക്കായ ഇട്ട് കൊടുക്കാം. ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. അതിന് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. പിന്നെ പാല് നന്നായിട്ട് തിളച്ച് വരണം. ഇനി വേണ്ടത് നമുക്ക് റവയാണ്. ഞാനിപ്പോൾ 3 ടേബിൾ സ്പൂൺ റവ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിങ്ങനെ മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ആ സമയം പാല് തിളക്കുന്ന സമയം വരെ നമുക്കിത് വെക്കുകയാണെങ്കിൽ ഒരു 5-10 മിനിറ്റ് വെക്കുകയാണെങ്കിൽ നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടും. ഇപ്പോൾ നമ്മൾ പാലെല്ലാം നന്നായിട്ട് തിളക്കാൻ തുടങ്ങുന്നുണ്ട്, തിളച്ച് വരുന്നുണ്ട്. അപ്പം നമുക്ക് അതിൽ നിന്ന് നമ്മൾ ഏലക്കായൻ്റെ ഇത് നമുക്ക് എടുത്ത് മാറ്റാം. ഏലക്കായൻ്റെ ഫ്ലേവറിൽ പാല് നന്നായി പിടിച്ചിട്ടുണ്ട്. നമുക്കതെല്ലാം എടുത്ത് മാറ്റാം. ഇനി നമുക്ക് പാലോട്ട് നമ്മൾ റവ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുത്തിട്ട് പാലിലോട്ട് നമുക്ക് ആഡ് ചെയ്യാം. റവ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമുക്ക് ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. അപ്പോൾ ഇളക്കിക്കൊണ്ടേയിരിക്കാം. റവ ഇട്ട് കഴിഞ്ഞ് കുറച്ച് ടൈം കഴിഞ്ഞാലൊക്കെ നമ്മൾ പാലൊന്ന് തിക്കായി കിട്ടും. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഇനി വേണ്ടത് പിസ്ത പൗഡറാണ്. പിസ്ത പൗഡർ അല്ലെങ്കിൽ പിസ്തയും നിങ്ങൾക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് പേസ്റ്റ് ആയിട്ട് എടുക്കാം. ഇതിപ്പോൾ ഞാൻ കുറച്ച് പിസ്തൻ്റെ പൗഡർ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് പാലും കൂടി മിക്സ് ചെയ്തിട്ട് കൊടുത്തതാണിത്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതും കൂടി പാലിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായി മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. പിസ്തൻ്റെ ഫ്ലേവറെല്ലാം വന്നതുകൊണ്ട് തന്നെ നമ്മൾ റവൻ്റെ ഫിർണി അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഒന്നും കൂടി നമുക്കിങ്ങനെ മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഇപ്പോൾ പാല് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്, നന്നായിട്ട് തിക്കായിട്ടും വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് പഞ്ചസാരയാണ്. ഞാൻ 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. കൂടുതൽ മധുരം ഇല്ലാത്തതായിരിക്കും നല്ലത്. അപ്പോൾ എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത് തണുത്തതിന് കഴിഞ്ഞാൽ കൂടുതൽ തിക്കായി കിട്ടും. ഇപ്പോൾ കണ്ട തണുത്തതിന് ശേഷം കൂടുതൽ തിക്കായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം. ഞാനിപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് നട്ട്സും പിസ്തൻ്റെ പൗഡറും ഇങ്ങനെ സ്പ്രെഡ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമില്ല ഡ്രൈ ഫ്രൂട്ട്സ് നിങ്ങൾക്ക് ഇതിൽ ആഡ് ചെയ്യാം. അങ്ങനെ നമ്മൾ അടിപൊളിയായ റവ ഫിർണിയുടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഫ്താറിന് മാത്രമല്ല ഈദിന് നിങ്ങൾക്ക് ഒരു സ്വീറ്റ്സ് ആയിട്ട് ഇത് ഉണ്ടാക്കി വെക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും. Bye.